കരിമംഗല്യം അല്ലെങ്കിൽ മെലാസ്മ ഇതെങ്ങനെയാണ് വരുന്നത്, ആരെയിലാണ് ഇത് കാണുന്നത്, അതുപോലെ ഇത് വന്നാൽ വേറൊരു അസുഖത്തിൻ്റെ ഭാഗമാണോ, ഇത് മുന്നോട്ട് പോകുമ്പം വലിയ അസുഖമായിട്ട് മാറാവോ എന്നുള്ള ഡൗട്ട്സ് പലവരിലും ഉണ്ടാകും. ഇന്നത്തെ നമ്മളെ ഡിസ്കഷൻ കരിമംഗല്യത്തിനെ പറ്റിയായിരിക്കും. ഇനി വേറൊരു ഇംഗ്ലീഷിൽ പറയുന്ന അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്ന ഒരു പേരാണ് മെലാസ്മ. എന്നാൽ എന്താണിത്? ഇത് ചെറിയൊരു പാടുകൾ നമ്മളെ മുഖത്തിൻ്റെ പല ഭാഗത്തുമായിട്ട് കാണാം. സാധാരണ രീതിയിൽ കാണുന്ന കവളത്തായിരിക്കും, നമ്മളെ ചീക്സ് ഭാഗത്ത്, ഈ ഭാഗത്തായിരിക്കും. ചിലവരിൽ കുറച്ച് കൂടുമ്പം അത് അവരെ നെറ്റിയിലും അതുപോലെ തന്നെ ചിന്നിൻ്റെ ഈ ഭാഗത്തും സൈഡ്സിലുള്ള വശങ്ങളിലും കാണാൻ പറ്റാറുണ്ട്. എന്നാൽ ഇത് സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത് പുരുഷങ്ങളിലും കാട്ടും നോക്കുമ്പോൾ. എന്തുകൊണ്ടാണ് സ്ത്രീയിൽ കൂടുതൽ കാണുന്നത്? ഒന്ന്, അവരിലുള്ള ഹോർമോണൽ ചേഞ്ചസ്, ഈ മെൻസസിൻ്റെ സമയത്തുള്ള ഹോർമോണൽ ചേഞ്ചസ്, അതുപോലെ ഗർഭം ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഓസി പിൽസ്, ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് എടുക്കുന്നവരിൽ, പിന്നെ തൈറോയിഡ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴാണ് ഇത് കൂടുതൽ കാണുന്നത്. ഇതല്ലാണ്ട് വലിയൊരു കാരണമാണ് നമ്മളെ ജനറ്റിക് കോമ്പസിഷൻ. നമ്മളെ പാരമ്പര്യമായിട്ട് ഉണ്ടെങ്കിൽ നമ്മളിൽ വരാനുള്ള സാഹചര്യം കൂടുതലായിരിക്കും. ഇതല്ലാണ്ട് നമ്മൾ കാണുന്നത് അമിതമായിട്ടുള്ള സൂര്യപ്രകാശം കൊള്ളുന്നവരിൽ, യു വി റേഡിയേഷൻ ഉള്ളവരിൽ, പിന്നെ അതുപോലെ ചില ഗുളികകൾ എടുക്കും, ചില ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുമ്പോഴും പോലും ഇതുപോലുള്ള പാടുകൾ കാണാറുണ്ട്. ഇത് ചിലപ്പം തന്നെ മാറാറുണ്ട്, അതിനെ ട്രാൻസിയൻ്റ് മെലാസ്മ എന്ന് പറയും. വരുന്നുണ്ട്, പക്ഷേ തന്നെ കുറച്ച് കാലം ആകുമ്പോഴത്തേക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാണ്ടും മാറുന്നവരും കാണാറുണ്ട്. മിക്ക ആൾക്കാരിലും ഇത് കുറച്ച് കാലത്തെ നീണ്ട സമയത്തോട്ട് നിൽക്കുന്നതായിരിക്കും. ആരെയിലാണ്, ഏത് ഏജ് ഗ്രൂപ്പിലാണ് കാണുന്നത്? ഒരു 40 വയസ്സിന് മുകളിലുള്ളവരിലാണ് കൂടുതലുണ്ടാവുന്നത്. എന്നാൽ ചെറിയ പ്രായം ഉള്ളവരിലും കാണാറുണ്ട്. ഇത് വന്നു, പക്ഷേ ഇനി ഇതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? പല ടൈപ്പിലുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇന്ന് ലഭ്യമാണ്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ക്രീംസ്, പുരട്ടാനുള്ള ക്രീംസുകളാണ് പേഷ്യൻസിന് പ്രിസ്ക്രൈബ് ചെയ്യാറ്. അതല്ലാണ്ട് വേറെ ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്. പക്ഷേ ഇതൊക്കെ മാറ്റിവെച്ച് വെറും നമ്മൾ ട്രീറ്റ്മെൻറ്റ് മാത്രം നോക്കിയാൽ മാത്രം പോരാ. എന്തുകൊണ്ടാണ്? ഇതിനൊരു ഡൈനാമിക് നേച്ചറുണ്ട്. മെലാസ്മ എന്ന് പറയുമ്പം ആകെ ഒരു ക്രീം കൊടുത്ത് മാറുന്ന ടൈപ്പല്ല. ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിലുള്ള സൺസ്ക്രീൻസ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. അപ്പം ഞാൻ സൺസ്ക്രീൻ ഒഴിവാക്കി വെറും ഈ പാടുകൾ മാറ്റാനുള്ള ക്രീമുകൾ ഉപയോഗിച്ചാൽ മതിയോ? ഇല്ല, തീർച്ചയായിട്ടും പോരാ. എന്തുകൊണ്ടാണ്? സൂര്യപ്രകാശം കണ്ടിന്യൂസ് ആയിട്ട് തട്ടുന്നുണ്ട്, അതിനൊപ്പം നമ്മൾ ക്രീംസ് രാത്രിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഒരു ചേർച്ചയില്ലാത്തൊരു ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. പാടുകൾ മാറുന്നുമില്ല, അതിനൊപ്പം അത് കൂടുകയാണ് ചെയ്യുന്നത്. പകൽ സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മൾ പുറത്ത് പോകുന്നതിനെ ഒരു 10-15 മിനിറ്റ് മുന്നേ ഫേസിൽ മൊത്തമായിട്ട് നല്ല രീതിയിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുക. എത്രയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്, അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ എത്ര എടുക്കും നിങ്ങൾ? ഒരു 1 രൂപേൻ്റെ ഒരു കോയിൻ്റെ സൈസിലുള്ള അത്രയും സൺസ്ക്രീൻ കയ്യിലെടുത്തിട്ട് എല്ലായിടത്തും ഡോട്ട് ഡോട്ട് ആയിട്ട് ഇട്ട് കൊടുത്ത് അതിനെ കംപ്ലീറ്റ് ആയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ നീറ്റായിട്ട് വരച്ചു കൊടുത്തിട്ട് മേ ബി ഒരു 2-3 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് പിന്നെയും ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കണം. എന്തുകൊണ്ടാണ്? നമ്മൾ വേർക്കുന്നുണ്ട്, മുഖം തൊടുന്നുണ്ട്, ചിലപ്പോൾ മുഖം കഴുകും ചെയ്യും. അപ്പം ഇട്ട സൺസ്ക്രീൻ പൂർണ്ണമായിട്ട് പോകും. രാത്രിയിൽ ഡോക്ടർ പറഞ്ഞ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാനുള്ള ക്രീംസ് ഉണ്ട്. എങ്ങനത്തെ ക്രീംസ് ആയിരിക്കും? ഗ്ലൈക്കോളിക് ആസിഡ്, കോജിക് ആസിഡ്, ആർബ്യൂട്ടിൻ, ഇങ്ങനെ പല കോമ്പസിഷനുള്ള ക്രീംസ് ആയിരിക്കും. എന്നാൽ നമ്മൾ കാണുന്നത് എന്താ, മിക്ക പേഷ്യൻസും നമ്മളടുത്ത് എത്തുമ്പോഴത്തേക്ക് അവർ പല ടൈപ്പിലുള്ള ക്രീംസ് സ്വന്തമായിട്ട് സെൽഫ് ട്രീറ്റ്മെൻ്റ് ആയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇല്ലെങ്കിൽ ഒരു ഫാർമസി, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പാട് മാറാനുള്ള ക്രീം മേടിച്ച് ഉപയോഗിക്കുന്നവരായിരിക്കാം. പെട്ടെന്നൊരു മാറ്റം കാണുമ്പം സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ ക്രീംസ് പെട്ടെന്ന് മാറ്റാനുള്ള കാരണം അതിനകത്ത് സ്റ്റിറോയിഡ്സ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ പോലുള്ള കെമിക്കൽസ് ഉണ്ടാവാം. അത് ഡോക്ടേഴ്സും കൊടുക്കാറുണ്ട്, പക്ഷേ അതിനൊരു രീതിയുണ്ട് ഉപയോഗിക്കാൻ. അതുപോലെ എത്ര കാലം ഉപയോഗിക്കണം എന്നുള്ളതും നിങ്ങളെ ഡോക്ടർ പറയുന്നതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു അടുത്തുള്ള നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ച് അത് അവർ പറയുന്ന നിർദ്ദേശം പ്രകാരമുള്ള ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാൻ നോക്കുക. അതുകൊണ്ട് ഇങ്ങനത്തെ ക്രീംസ് ഉപയോഗിക്കുന്നതിന് മുന്നേ എപ്പോഴും ആലോചിക്കുക, ഇത് നിങ്ങളെ സ്വന്തമായിട്ടുള്ളൊരു സ്കിന്നും അത് നിങ്ങളുടെ മുഖമാണ്, പെർമനൻ്റ് ആയിട്ടുള്ള ഡാമേജുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും. സോ
ഡോക്ടർ പറഞ്ഞ ഈ ക്രീംസ് നിങ്ങൾ കുറച്ചു കാലം ഉപയോഗിക്കണം. അത് തീർച്ചയായിട്ട് ഒരു മാസമോ രണ്ട് മാസമോ അവരെങ്ങനെ പറയുന്നു അതിനനുസരിച്ച് ഉപയോഗിക്കാം. ഒരു ഫോളോ അപ്പ് ഇതിന് ആവശ്യമുണ്ട്. സോ ഒരു ക്രീം ഉപയോഗിക്കുമ്പം ചിലപ്പം മാറ്റങ്ങൾ കാണാം. ആ മാറ്റം കണ്ടു എന്ന് വെച്ചിട്ട് അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനുള്ളതായിരിക്കില്ല. അതിനുള്ള മെയിൻ്റനൻസ് തെറപ്പി നിങ്ങൾ ഡോക്ടർ പറയും. ഈ ക്രീമുകൾ ഉപയോഗിച്ചു ചിലവരിൽ നമ്മൾ ഗുളിക പോലും കൊടുക്കാറുണ്ട്, പക്ഷേ അതിൽ മാറ്റം വല്ലത് കാണുന്നില്ല. അങ്ങനെയുള്ളവരിലാണ് നമ്മൾ കെമിക്കൽ പീൽസ്, ലേസേഴ്സ് ഒക്കെ അഡ്വൈസ് ചെയ്യുന്നത്. എന്നാൽ കെമിക്കൽ പീൽസ് എന്ന് പറഞ്ഞാൽ ചെറിയ തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ സ്കിന്നിലോട്ട് ഇട്ട് കൊടുക്കുക. അത് സൂപ്പർഫിഷ്യൽ എക്സ്ഫോലിയേഷൻ, നമ്മളെ സ്കിന്നിലുള്ള മോൾ വശത്തുള്ള ഭാഗം കുറച്ച് അതൊന്ന് മാറ്റിയെടുക്കുന്നതും പലവട്ടമായിട്ട് നമ്മളത് ചെയ്യുമ്പം അവിടെയുള്ള പാടുകൾ ലൈറ്റായി വരുന്നതും തീർച്ചയായിട്ടും കുറഞ്ഞു വരുന്നതായിരിക്കും. അതല്ലാണ്ട് ക്യൂ ടോണിങ് അല്ലെങ്കിൽ ക്യൂ സ്വിച്ച് എൻഡിയാഗ് ലേസേഴ്സ് ഉപയോഗിച്ചാലും നല്ല രീതിയിലുള്ള സ്കിൻ ടോണിങ് കിട്ടാം. അപ്പം ഒരു ഈവൻ ആയിട്ടുള്ള ഒരു സ്കിൻ ടോൺ ഉണ്ടാകുമ്പം തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ റിഫ്ലക്ട് ചെയ്യും നമ്മളെ സ്കിൻ ഹെൽത്തിനെ പറ്റി. ഇത് പൂർണ്ണമായിട്ടും മാറുന്ന ഒരു അസുഖമല്ല. എന്തുകൊണ്ടാണ്? ഇത് ഡൈനാമിക്കാണ്, പല കാരണം കൊണ്ടും ഉണ്ട്. സൂര്യപ്രകാശമുണ്ട്, നമ്മളെ ഹോർമോൺസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ജനറ്റിക് ലഭ്യവും ഉണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പം പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കില്ല, പക്ഷേങ്കിൽ ഇത് കൺട്രോൾ ചെയ്യാം, കൂടാണ്ടിരിക്കാൻ നോക്കാം. അതുപോലെ നീറ്റായിട്ടുള്ളൊരു സ്കിന്നിൻ്റെ അപ്പിയറൻസ് നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് അല്ലാണ്ട് നമ്മൾ പ്രഗ്നൻസിയിലും ചില ആൾക്കാർക്ക് ഇവിടെ കവിളത്തെ പാടുകളായിട്ട് കാണും, പക്ഷെ അത് പ്രഗ്നൻസി കഴിഞ്ഞു ഒരു 5, 6, 8 മാസം ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും മിക്ക ആൾക്കാരിലും പോകുന്നതാണ്. ഇതുപോലെയുള്ള സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കുന്നതാണ്.